ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുൾ കണ്ടിട്ട് എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാണ്ട് മറക്കരുത്. ആദ്യം തന്നെ നമുക്ക് ഇനി റെസിപ്പിയിലേക്ക് കിടക്കാം. അത് നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മീഡിയം സൈസിലായിട്ടുള്ള രണ്ട് കിഴങ്ങെടുക്കാം. ഇനി അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് മാറ്റി വെക്കാം. ഇത് ഞാൻ കുക്കറിലിട്ട് ഒരു 5 വിസിൽ വരുത്തിയതാണ്. അതിന് ശേഷമാണ് ഇതെടുത്തിട്ട് അതിൻ്റെ പീൽ ഓഫ് ചെയ്തിട്ട് ഈ പൊട്ടറ്റോ എല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കണം, കാരണം കട്ടയൊന്നും കെട്ടിക്കിടക്കല്ലേ. നമ്മളത് അവസാനം അത് ഷേപ്പ് ആകുമ്പോഴത്തേനും കട്ടയൊക്കെ ആണെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മാക്സിമം എത്ര നന്നായിട്ട് ഉടച്ചെടുക്കാൻ പറ്റുമോ അത്ര നന്നായിട്ട് ഉടച്ചെടുക്കണം. നല്ല ഹെൽത്തി ആയിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഒരുപാട് ഓയിലൊന്നും വേണ്ട, വേറെ മൈദ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. നമ്മൾ ആ ഉടച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങിലേക്ക് നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള 4 തൊട്ട് 5 ടേബിൾ സ്പൂൺ, അത് 4-5 ടേബിൾ സ്പൂൺ നമുക്ക് ഇട്ട് കൊടുക്കാം. കൊറിയാണ്ടർ ലീവ്സ് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നുകൂടെ മിക്സ് ആക്കുക. ഞാൻ ഉപ്പൊന്നും ഇടാതാണ് പൊട്ടറ്റോ നേരത്തെ വേവിച്ച് വെച്ചിരുന്നത്. നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഗരം മസാല 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതിലേക്ക് മുളക് പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. മുളക് കൂടുതൽ വേണമെന്നുണ്ട് ഇടാവുന്നതാണ്. കായം 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഈ കായമൊക്കെ ഇടുന്നതെന്ന് വെച്ചാൽ ഇത് പൊട്ടറ്റോ ആയതുകൊണ്ട് ഒത്തിരി ഗ്യാസ് പ്രോബ്ലംസ് ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. ഇനി നമുക്ക് സ്പൂൺ മാറ്റിയിട്ട് കൈ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് കയ്യിലൊരു ശകലം ഓയിൽ തടവിയിട്ട് ഈ നമ്മൾ മിക്സ് ആക്കിയിരിക്കുന്നതിന് നല്ലൊരു ഷേപ്പ് കൊടുക്കാം. ചെറിയൊരു കട്ട്ലൈറ്റിൻ്റെ ഒരു ഫോം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് കൊടുക്കാം, റൗണ്ട് കൊടുക്കാം, ഓവൽ കൊടുക്കാം. ഇതേപോലെ ഞാൻ റൗണ്ടിൽ ഷേപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. അത് കാണാൻ തന്നെ നല്ല രസമുണ്ട്. അതിനുശേഷം നമുക്ക് റോസ്റ്റഡ് റവയാണ് എടുത്തിരിക്കുന്നത് ഡിപ്പ് ചെയ്യാനായിട്ട്. നമ്മൾ ആ റൗണ്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരിത് നമുക്കിതേപോലെ ഒന്ന് റവ കോട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ മൈദയോ കോൺഫ്ലോറോ ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അതിന് പകരം ഗോതമ്പ് പൊടി, നമ്മൾ പൊടിപ്പിച്ചത് ഗോതമ്പ് പൊടിയാണ്. ഇച്ചിരി വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഒരു കോട്ട് കൂടെ കൊടുക്കാം. അപ്പോൾ നമുക്ക് എല്ലാം നമ്മൾ റൗണ്ടാക്കി വെച്ചിരിക്കുന്ന ഇതെല്ലാം ഇതേപോലെ റവയിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഫ്രൈ നേരത്തിന് മാത്രം ഗോതമ്പ് പൊടി മിക്സിയിലേക്ക് മുക്കിയിട്ട് വീണ്ടും റവയിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഓയിൽ മതി, ഒരുപാട് ഓയിലൊന്നും വേണ്ട. ഒരു പാൻ വെക്കുക, ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ഫസ്റ്റ് റവയുടെ കോട്ട് ചെയ്ത് വെച്ചിരുന്നതിലേക്ക് നമ്മൾ ഗോതമ്പിൻ്റെ മിക്സിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം വീണ്ടും റവയിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. കാരണം എന്നാന്ന് വെച്ചാൽ ആ റവ അതിൻ്റെ മുകളിൽ വരുന്നത് കൊണ്ട് ആ ഒരു പൊരിപ്പും നല്ലൊരു ക്രിസ്പിനെസ്സും എല്ലാം നമുക്ക് നല്ലപോലെ ഫീൽ ചെയ്യും. നമ്മൾ ഉള്ളിൽ വെച്ചിരിക്കുന്ന ആ ഒരു മസാലയ്ക്ക് അതിനേക്കാളും ടേസ്റ്റാണ്. നല്ല ഹെൽത്തിയാണ്. കാരണം വളരെ കുറച്ച് ഓയിൽ മാത്രമേ ഉള്ളൂ. നമ്മൾ സാധാരണ ഒരു ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ ഒത്തിരി ഓയിലോ കാര്യങ്ങളോ ഒന്നും വേണ്ടി വരത്തില്ല. നമ്മൾ ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും മിച്ചം ഓയിൽ ബാലൻസ് പിന്നെ നമുക്ക് അവിടെ ഉണ്ട്. അപ്പോൾ ഇത് ഒരു സൈഡൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴത്തേക്കും നമുക്കിത് എടുക്കുക. കാരണം ഓവറായിട്ട് കുക്കാവേണ്ട ഒന്നും തന്നെ അതിൻ്റെ ഉള്ളിൽ നമ്മൾ മസാലയിലേക്ക് വെച്ചിട്ടില്ല. പൊട്ടറ്റോ ഓൾറെഡി അത് വെന്തിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കത് ഒരുപാട് നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല.
ഒരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴത്തേനും തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് തിരിച്ചിട്ട് ഇതാക്കിയിട്ട് നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ കെച്ചപ്പിൻ്റെ കൂടെ നല്ല അടിപൊളി ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഈവനിങ് സ്നാക്കായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. കൂടെയുള്ള ബെല്ലൈക്കനോട് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിന് കുറച്ച് ഓരോന്നായിട്ട് ഇനി ഓയിലിൽ നിന്ന് മാറ്റിയെടുക്കാം. ഒരുപാട് ഓയിലോ കാര്യങ്ങളോ ഒന്നും പിടിക്കത്തുമില്ല. അതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഞാനിപ്പം കെച്ചപ്പിൻ്റെ കൂടെയാണ് ഇത് സെർവ് ചെയ്യുന്നത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. ആ ഒരു റവയുടെ ആ ഒരു കോട്ടിംഗ് ഉള്ളതുകൊണ്ട് നല്ലൊരു ക്രിസ്പിനെസ് നല്ലപോലെ നമുക്ക് പുറത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.